ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം ശുദ്ധമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് രണ്ടാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. ഒന്നാമത്തെ സ്കന്ധത്തില് രണ്ടാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞു. അതിന്റെ ഒരു സമ്മറി നമ്മൾ പറയാന്ന് പറഞ്ഞത് അല്ലെ ഇന്ന്. അതേപോലെ ഒന്നാമത്തെ അധ്യായത്തിന്റെ നമ്മള് എടുത്തിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ക്ലാസ് കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് കേട്ട് കഴിഞ്ഞാല് നമ്മളെ ഫുള്ള് ഒന്നാമത്തെ അധ്യായത്തിന്റെ ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് കിട്ടും. ഇന്ന് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിന്റെ അയച്ചിട്ടുണ്ടോ മാതാജി? ഒന്നാമത്തെ അധ്യായത്തിന്റെ അയച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ അധ്യായത്തിന്റെ നമ്മളെ ഗ്രൂപ്പിലുണ്ടല്ലോ, പ്ലേലിസ്റ്റിലുണ്ട്. ഒന്നാമത്തെ അധ്യായം ഇതേപോലെ നമ്മൾ സമ്മറി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്ലേലിസ്റ്റ് അയച്ചാൽ അതിൽ നോക്കി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അതേപോലെ തന്നെ രണ്ടാമത്തെ അധ്യായത്തിന്റെ നമുക്ക് നോക്കാം. രണ്ടാമത്തെ അധ്യായത്തില് എന്താണ്? രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര് ദിവ്യത്വവും ദിവ്യ സേവനവും എന്നാണ് രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര്. അതില് 34 ശ്ലോകങ്ങളാണുള്ളത് അല്ലെ. അപ്പൊ ഒന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഒന്നാമത്തെ ശ്ലോകത്തില് രോമഹർഷണന്റെ പുത്രനായിട്ടുള്ള ആരാണ് രോമഹർഷണന്റെ മകൻ? ഗോസ്വാമി. ഏത് ഗോസ്വാമി? ഉഗ്രശ്രവൻ. സൂതഗോസ്വാമി അല്ലെങ്കിൽ ഉഗ്രശ്രവൻ എന്നും പറയും അല്ലെ. സൂതഗോസ്വാമി ബ്രാഹ്മണരുടെ ഉത്തമ അന്വേഷണത്തിന് പൂർണ്ണ തൃപ്തനായിട്ട് അവർക്ക് ഉത്തരം നൽകാനായിട്ട് ആരംഭിക്കുകയാണ് രണ്ടാമത്തെ അധ്യായത്തിൽ. അപ്പൊ രണ്ടാമത്തെ അധ്യായത്തിൽ ആ ചോദ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? 6 ചോദ്യങ്ങളായിരുന്നു ചോദിച്ചത് അല്ലെ. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് രണ്ടാമത്തെ അധ്യായത്തില് നമ്മൾ കാണുന്നത്. ഏതൊക്കെയായിരുന്നു 6 ചോദ്യങ്ങള്? ഓർമ്മയുണ്ടോ? സാമാന്യ ജനങ്ങൾക്ക് നന്മ വരുത്തുന്നത് എന്താണ്? നന്മ വരുത്തുന്നത് എന്താണ്? പിന്നെ സമസ്ത ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി സർവ്വ വേദാന്ത ശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത വിശദമാക്കിയാലും വേദങ്ങളുടെ സാരം വിശദമാക്കിയാലും ദേവകീപുത്രനായി വാസുദേവനായി ഭഗവാൻ അവതരിച്ചതിന്റെ ഉദ്ദേശം എന്താണ്? പിന്നെ ഭഗവാന്റെ അവതാരങ്ങളെ, ലീലാവതാരങ്ങളെ കുറിച്ച്, ഭഗവാന്റെ നാമത്തെ കുറിച്ച് ചോദിക്കും. സ്വധാമത്തിലേക്ക് തിരിച്ചു പോയപ്പോൾ ധർമ്മം എവിടെയാണ് കുടികൊണ്ടത്? ഇത്രയാണ് ചോദിച്ചത്. അപ്പൊ ആദ്യത്തത് എല്ലാവർക്കും നന്മ വരുന്നത് എന്ത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം ഉണ്ടായിരുന്നത് അല്ലെ. പിന്നെ വേദങ്ങളുടെ സാരം, അങ്ങനെ 6 ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പൊ സൂതഗോസ്വാമിക്ക് എന്താണ് ഫസ്റ്റത്തെ ശ്ലോകത്തിൽ പറയുന്നത്? സൂതഗോസ്വാമിക്ക്, അതായത് ഇത്തരം ചോദ്യങ്ങള്, ബ്രാഹ്മണരുടെ ഇത്തരം ചോദ്യങ്ങൾ കേട്ടപ്പോ അദ്ദേഹം പൂർണ്ണ തൃപ്തനായി. കാരണം ഉത്തമ അന്വേഷണങ്ങളായിരുന്നു ആര് ആഗ്രഹിച്ചത്, അറിയാനായിട്ട് ആഗ്രഹിച്ചത്?
ഋഷിമാര് ശൗനകാദി ഋഷികൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം ഉത്തരം നൽകാനായിട്ട് ആര് തീരുമാനിക്കുകയാണ്? സൂതഗോസ്വാമി തീരുമാനിക്കുകയാണ്. അങ്ങനെ 6 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനായിട്ട് തുടങ്ങാണ് രണ്ടാമത്തേല് ഫസ്റ്റ് ശ്ലോകത്തില്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ശ്ലോകത്തിൽ എത്തിയപ്പോ ഉത്തരം പറയുന്നതിന് മുൻപ് നമുക്കറിയാം, നമ്മള് സാധാരണ ഒരു ഹരേ കൃഷ്ണ, നമ്മള് ഉത്തരം ചോദ്യങ്ങള് എന്താണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ എന്ത് ചെയ്യും? ഒരു വിശിഷ്ട വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ ഇൻട്രോഡ്യൂസ് ചെയ്യുന്നു അല്ലെ? ആ വ്യക്തി ആരാണ്, എങ്ങനെയാണ് നമ്മളൊന്ന് പറയും. അപ്പൊ അതാണ് രണ്ടാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമിയെ കുറിച്ച് സൂതഗോസ്വാമി ശുകദേവ ഗോസ്വാമിയെ പ്രണമിക്കുകയാണ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്. ശുകദേവ ഗോസ്വാമിയെ പ്രണമിക്കുക. അതിനുശേഷം ശുകദേവ ഗോസ്വാമിയെ കുറിച്ചിട്ട് പറയാണ്. കാരണം അദ്ദേഹം എങ്ങനെയായിരുന്നു? ശുകദേവ ഗോസ്വാമി നമുക്കറിയാം ജന്മനാ തന്നെ മുക്താത്മാവാണ്. അതുകൊണ്ട് തന്നെ ഉപനയന കർമ്മങ്ങൾക്കോ മതാചാരമായിട്ടുള്ള മറ്റു ധാരണ ചടങ്ങുകൾക്കൊന്നും അതിന്റെ ഒന്നും ആവശ്യം ആർക്ക് വന്നിട്ടില്ല? ശുകദേവ ഗോസ്വാമിക്ക് വന്നിട്ടില്ല. കാരണം പരിത്യാഗ ജീവിതം സ്വീകരിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നതാണ്? കാരണം ജന്മനാ തന്നെ ശുകദേവ ഗോസ്വാമി ആരാണ്? മുക്താത്മാവായിട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള മുക്താത്മാവിനെ ശുകദേവ ഗോസ്വാമിയെ പ്രണമിച്ചുകൊണ്ടാണ് ആര് തുടങ്ങുന്നത്? സൂത ഗോസ്വാമി തുടങ്ങുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി ശുകദേവ ഗോസ്വാമിയെ പ്രണമിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമി പ്രണമിക്കുന്നത്? അദ്ദേഹത്തിൽ നിന്നാണ് ആര് കേൾക്കുന്നത്? സൂതഗോസ്വാമി കേട്ടതിൽ. അപ്പൊ ഗുരുവിനെ പ്രണമിച്ചുകൊണ്ട് തുടങ്ങാണ്. വീണ്ടും ശുകദേവ ഗോസ്വാമിയെ പ്രണമിക്കുകയാണ്. ഭൗതികമായ അസ്തിത്വത്തിന്റെ കൊടും തമോതലങ്ങളെ തരണം ചെയ്യാനായിട്ട് പ്രയത്നിക്കുന്ന, അതായത് ഭൗതികമായിട്ടുള്ള മൂഢവാദികൾക്ക് ശുകദേവ ഗോസ്വാമിയുടെ കാരുണ്യം കൊണ്ടാണ് എന്ത് കിട്ടിയത്? ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള ആ വ്യാസദേവ പുത്രനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിയെ പ്രണമിക്കുകയാണ്. മൂന്നാമത്തെ ശ്ലോകത്തിലും ആര്? സൂത ഗോസ്വാമി പ്രണമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം സ്വന്തമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കാര്യങ്ങൾ എല്ലാം പറഞ്ഞു മനസ്സിലാക്കി തരാനായിട്ട് ആർക്ക് സാധിക്കുകയാണ്? ശുകദേവ ഗോസ്വാമിക്ക് സാധിക്കണം. അങ്ങനെയുള്ള ശുകദേവ ഗോസ്വാമിയെ സൂത ഗോസ്വാമി പ്രണമിക്കുകയാണ് മൂന്നാമത്തെ ശ്ലോകത്തിലും. ഇനി അത് കഴിഞ്ഞിട്ട് നാലാമത്തെ ശ്ലോകത്തിലേക്ക് എത്തിയപ്പോ എന്താണ്? ഇവരെ സൂത ഗോസ്വാമിയെ പ്രണമിച്ചതിന് ശേഷം, ശുകദേവ ഗോസ്വാമിയെ പ്രണമിച്ചതിന് ശേഷം നാലാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറയുന്നത്? ഭാഗവതം പഠിക്കാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? സരസ്വതി വ്യാസൻ ആരൊക്കെ പ്രണമിക്കണം എന്നുള്ളതാണ് നാലാമത്തെ ശ്ലോകത്തില് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികതയെ കീഴടക്കാനായിട്ട് നമ്മൾ പറഞ്ഞു, ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് നമ്മൾ ഡെയിലി എന്ത് വായിക്കാന്ന്? ഭാഗവതം വായിക്കണം എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മള് ഭാഗവതം, അതായത് ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് നമ്മൾ എന്നും ഭാഗവതം വായിക്കുന്നതിന് മുമ്പ് ആരൊക്കെ പ്രണമിക്കണം എന്ന് പറഞ്ഞു? പരമദിവ്യോത്തമ പുരുഷനായ നാരായണന്, നരോത്തമനായിട്ടുള്ള നരനാരായണ ഋഷിമാര്, വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി മാതാവിനെ, പിന്നെ ഭാഗവതത്തിന്റെ രചയിതാവായിട്ടുള്ള ശ്രീല വ്യാസദേവനെയും പ്രണമിച്ചുകൊണ്ടാണ് ഇത് ഭാഗവതം വായിക്കാനായിട്ട് തുടങ്ങേണ്ടത്. അതായത് നമ്മൾ ഇന്നും ചൊല്ലുന്ന നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവിയും സരസ്വതിയും വ്യാസം തതോജയമുതിരേ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നും നമ്മളത് ചൊല്ലിയിട്ട് വേണം നമ്മൾ ഭാഗവതം വായിക്കാനായിട്ട് തുടങ്ങാനായിട്ട്. അങ്ങനെ നാലാമത്തെ ശ്ലോകത്തിൽ അപ്പൊ നമുക്ക് അത് പറഞ്ഞു തരാണ്. ആരൊക്കെ പ്രണമിച്ചിട്ടായിരിക്കണം നമ്മള് ഭാഗവതം വായിക്കാനായിട്ട് തുടങ്ങേണ്ടത്. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തില് ശുകദേവ ഗോസ്വാമിയോട് പറയുകയാണ് എന്താണ്? അദ്ദേഹത്തോട് ചോദിച്ച ആ ചോദ്യങ്ങൾ എല്ലാം തന്നെ എങ്ങനെയാണ്? ഭഗവാനെ സംബന്ധിച്ച ചോദ്യങ്ങളാണ്. അതല്ലെങ്കിൽ ജനക്ഷേമത്തിന് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്. അത്രയും മൂല്യമുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചതെന്ന് ആര് പറയാണ് ഇവിടെ? ശുകദേവ ഗോസ്വാമി സൂത ഗോസ്വാമിയോട് പറയാണല്ലോ. അപ്പൊ ലോകക്ഷേമത്തിന് എന്താണ് ഉതകും വിധമുള്ള ചോദ്യങ്ങളാണ് ഇതിവിടെ ചോദിച്ചത്. അപ്പൊ അത്തരം ചോദ്യങ്ങള് നമുക്കറിയാം ആത്മസാക്ഷാത്കാരത്തിന് അല്ലെങ്കിൽ ആത്മാവിനെ പൂർണ്ണ തൃപ്തമാക്കാൻ സാധിക്കുന്ന ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചത് എന്നുള്ള ഇതില് അഞ്ചാമത്തെ ശ്ലോകത്തില് പറയാണ്. അപ്പൊ അത് കഴിഞ്ഞ് ആറാമത്തെ ശ്ലോകത്തിലേക്ക് വന്നപ്പോ ഫസ്റ്റത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറയാണ്. ഫസ്റ്റത്തെ ചോദ്യം എന്താണ്? പരമമായ ധർമ്മം അല്ലെ? ഒന്നാമത്തെ ചോദ്യം എന്താണ്? മനുഷ്യരാശിക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നത് എന്താണെന്ന് അല്ലെ? ഏറ്റവും ഫസ്റ്റത്തെ ചോദ്യം എന്തായിരുന്നു? നന്മ വരുത്തുന്നത് എന്താണ്? എല്ലാവർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുന്നത് എന്താണ്? ആ ചോദ്യത്തിനുള്ള ഉത്തരാണ് ആറാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നത്. എന്താണ്? സവൈ പുംസ പരോധർമ്മം യഥോ ഭക്തി രഥോക്ഷജ്
യയാത്മാനു പ്രസീദതി. അതായത് പറയുന്നത് സവൈ പുംസ പരാധർമ്മ യഥോ ഭക്തി രഥോക്ഷജെ അഹൈതുകി അപ്രതീഹത യയാത്മാ സുപ്രസീദതി. അതായത് പരമമായ ധർമ്മം എന്താണ്? അധോക്ഷജന്റെ സേവനമാണ്. ഭക്തിയുത ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് പരമമായ ധർമ്മം. അധോക്ഷജൻ എന്ന് വെച്ചാൽ ഭഗവാനാണ്. അപ്പൊ സവൈ പുംസ, നമ്മുടെ പരമമായ ധർമ്മം, മനുഷ്യരാശിയുടെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭക്തിയുത സേവനമാണ്, ഭഗവാന്റെ സേവനമാണ്. അത് എങ്ങനെയായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. നിർവിഘ്നമായിരിക്കണം, അഹൈതുകമായിരിക്കണം, ആത്മാവിനെ പൂർണ്ണമായും സംതൃപ്തമാക്കുന്നതുമായിരിക്കണം എന്നും പറയുന്നുണ്ട്. അപ്പൊ 6ാമത്തെ ശ്ലോകത്തിലാണ് ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നത് ഇവിടെ. അപ്പൊ ഋഷിമാരുടെ അന്വേഷണത്തിനുള്ള ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം അവിടെ കൊടുക്കാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളത് 6ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. വീണ്ടും 7ാമത്തെ ശ്ലോകത്തിൽ പറയാണ് ഭഗവാനെ അങ്ങനെ ഭക്തിയുടെ സേവനം സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് എന്ത് നേടാൻ സാധിക്കും? അഹൈതുകമായിട്ടുള്ള ജ്ഞാനവും വൈരാഗ്യവും തൽക്ഷണം തന്നെ ആർജിക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല്, ഭഗവാന് സേവനം ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ആ സമർപ്പണത്തിലൂടെ അഹൈതുകമായിട്ടുള്ള ജ്ഞാനവും വൈരാഗ്യവും ഒരാൾക്ക് തൽക്ഷണം നേടാൻ സാധിക്കുമെന്നുള്ളത് 7ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. 7ാമത്തെ ശ്ലോകത്തില് അതാണ് പറയുന്നത്. ഇനി അത് കഴിഞ്ഞ് 8ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോഴോ ഇനി അതല്ല, നമ്മളിപ്പോ പറഞ്ഞു ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ജ്ഞാനം നേടാനും വൈരാഗ്യം നേടാനും സാധിക്കും എന്ന് പറഞ്ഞു. വൈരാഗ്യം എന്ന് പറഞ്ഞ എന്താ അർത്ഥാക്കണത് അവിടെ? ഹരേ കൃഷ്ണ. ജീവിതത്തിനോടുള്ള വിരക്തി, ഭൗതികത്തിലുള്ള ആഗ്രഹങ്ങളോടുള്ള വിരക്തി. അതെ, നമുക്ക് അത്യാഗ്രഹങ്ങൾ എന്ന് പറയും. നമുക്ക് ഭൗതികമായിട്ടുള്ള അത്യാഗ്രഹങ്ങൾ, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വേണം നമ്മുടെ ജീവൻ നിലനിർത്താനായിട്ട്, നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ആഗ്രഹങ്ങൾ വേണം. പക്ഷെ അത് അമിതമായി കഴിഞ്ഞാൽ അത് എന്തായിട്ട് മാറാണ്? അത് നമുക്ക് ഭക്തിയെ തടസ്സം വെക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? അത്തരത്തിലുള്ള ആഗ്രഹങ്ങളോട് നമുക്ക് വിരക്തി ഉണ്ടാകണം. അതാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ 7ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാന് സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് ജ്ഞാനവും വൈരാഗ്യം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നേരെ മറിച്ച് നമുക്ക് ഭഗവാന്റെ സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഉപദേശങ്ങളെ സ്വീകരിക്കാൻ സാധിക്കാത്തതാണ്, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് വിചാരിക്കൂ. ധർമാനുഷ്ഠമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നതെങ്കിൽ, കർമ്മങ്ങൾ അങ്ങനത്തെ അല്ലെങ്കിൽ അതെന്താണ്? വെറുതെ പരിശ്രമം മാത്രമാണ്, നമ്മൾ സമയം പാഴാക്കൽ മാത്രമാണെന്നാണ് 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കാരണം നമ്മൾ പറഞ്ഞു പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. ആ ഭഗവത് സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാനവും വൈരാഗ്യവും നേടാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ ആ ചെയ്യുന്നത് ഭഗവത് സേവനമല്ല എങ്കിൽ, നമ്മൾ ചെയ്യുന്ന ധർമ്മം പരമമായ ധർമ്മം അല്ലെങ്കിൽ നമ്മളെ സമയം പാഴാക്കലല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നുള്ളതും കൂടി അവിടെ പറയാണ്. നമ്മള് പരിശ്രമം വെറുതെയാണ് നമ്മള് എന്നാണ് 8ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി 9ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോ 9ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമെന്ന് പറഞ്ഞത് ഒരു വ്യക്തി എല്ലാ ധർമ്മകർമ്മങ്ങളും പരമമായ മോചനത്തിന് വേണ്ടിയിട്ടുള്ള, നമ്മൾ ചെയ്യുന്ന എല്ലാ ധർമ്മങ്ങളും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് പരമമായ ലക്ഷ്യം നേടാനായിട്ട്, നമുക്ക് ഈ ഭൗതിക ലോകത്ത് അല്ലെങ്കിൽ പരമമായ മോചനം നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ എല്ലാതും ചെയ്യുന്നത്, അല്ലെ? ധർമ്മങ്ങള് എല്ലാം നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമുക്ക് മോചനം നേടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തിനു വേണ്ടിയിട്ടാവാൻ പാടില്ലത്? ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ഭൗതികമായ നേട്ടങ്ങള് ആഗ്രഹിച്ചുകൊണ്ടോ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഇതൊന്നും ചെയ്യുന്നത്. ഈ പരമമായ കർമ്മം, നമ്മൾ ഈ കർമ്മങ്ങള് ഇതൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നത് നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? പരമമായിട്ടുള്ള നേട്ടം ഉണ്ടാവാനായിട്ട്, മോചനം, നമുക്ക് ഈ ഭൗതിക ലോകത്തു നിന്നുള്ള മോചനം അല്ലെങ്കിൽ ആത്മാവിന് പൂർണ്ണ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഋഷിമാരുടെ അഭിപ്രായത്തിൽ എന്താണ്? പരമമായ ഈ തരത്തിലുള്ള ധർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെ, അതായത് ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാ പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങള് നമ്മൾ പരമമായ തൃപ്തിക്ക് വേണ്ടിയിട്ട്, അതായത് പരമപദം നേടാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഭൗതികമായ നേട്ടങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് നമ്മൾ ഇതൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പൊ നമുക്കറിയാം വർണ്ണാശ്രമ ധർമ്മങ്ങളെല്ലാം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ളതാണത്. അത് നമ്മള് ഭൗതികമായ നേട്ടങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് 9ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അത് കഴിഞ്ഞ് 10ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നപ്പോ
നമ്മൾ എന്താണ് ജീവിതത്തില് മനുഷ്യജന്മം എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യജന്മം? സത്യത്തെ കുറിച്ച് ഭഗവാനെ പ്രാപിക്കാൻ ഭഗവാനെ കുറിച്ചുള്ള അന്വേഷണത്തിന് ഭഗവാനെ പരമപദ പ്രാപ്തി. അതെ, മനുഷ്യജന്മം എന്ന് പറഞ്ഞത് അപ്പൊ നമുക്ക് മനസ്സിലായി നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിട്ട് ഭഗവാനെ കുറിച്ച് അന്വേഷിക്കുക, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം. നമ്മൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ മാറാനായിട്ട് പാടില്ല. നമ്മളെ ലക്ഷ്യം എപ്പോഴും പരമമായിട്ടുള്ള സത്യത്തെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവത് സേവനമാണ് നമ്മുടെ പരമമായ ലക്ഷ്യം തന്നെ. അപ്പൊ അതിന്റെ ലക്ഷ്യം വേറെ ഒന്നാകാനായിട്ട് പാടില്ല. അപ്പൊ ജീവിതത്തിലെ നമ്മൾ അഭിലാഷങ്ങള് ഒരിക്കലും എന്തായിട്ട് മാറ്റരുത്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആക്കാനായിട്ട് പാടില്ല. നമ്മളെ ലക്ഷ്യം എന്താണ്? എപ്പോഴും പരമമായ സത്യത്തെ കുറിച്ചുള്ള അന്വേഷണമായിരിക്കണം പരമമായ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് നമ്മൾ അത് തിരിച്ചുവിടാനായിട്ട് പാടുള്ളതല്ല. എപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം ഭഗവത് സാക്ഷാത്കാരമാണ്. അത് വേറൊരു രീതിയിലേക്ക് നമ്മൾ മാറ്റരുത് എന്നുള്ളതാണ് നമ്മുടെ 10ാമത്തെ ശ്ലോകത്തില് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് 11ാമത്തെ ശ്ലോകത്തിലേക്ക് എത്തിയപ്പോഴോ പരമപരമായ പരമസത്യത്തെ അറിഞ്ഞ പണ്ഡിതന്മാര് അല്ലെങ്കിൽ അതീന്ദ്രിയവാദികള് ഈ തത്വത്തെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നത് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, അങ്ങനെ 3 ഭാവങ്ങളിൽ സംബോധന ചെയ്യാണ്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട ശ്ലോകാണിതും. ഒരെണ്ണം നമ്മൾ 6ാമത്തെ ശ്ലോകം പരമമായ ധർമ്മം, നമ്മൾ അത് പ്രധാനമാണ്. ഇനി 11ാമത്തെ ശ്ലോകവും നമുക്ക് പറയണം. അപ്പൊ പരമസത്യത്തെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അതാണ് പറയുന്നത് വദന്തി തത്വവിദ തത്വം യജ്ഞാനമത്തയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദതേ. ബ്രഹ്മത്തിലും പരമാത്മാവിലും ഭഗവാനായിട്ട് 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദതേ. ഇപ്പൊ നിരപേക്ഷ സത്യത്തെ, അതായത് അതീന്ദ്രിയമായ സത്യത്തെ അതീന്ദ്രിയവാദികള് 3 തരത്തില് സംബോധന ചെയ്യാണ്: ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നിങ്ങനെ. അങ്ങനെ 11ാമത്തെ ശ്ലോകത്തില് ആ നിരപേക്ഷ സത്യത്തെ 3 തരത്തിൽ പറയാണ്: ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. 11ാമത്തെ ശ്ലോകത്തിൽ അപ്പൊ അങ്ങനെ നമുക്ക് അതീന്ദ്രിയവാദികള് അപ്പൊ നമുക്ക് അതിനൊരു നിർവചനം തരാണ് അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പരമമായ സത്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മത്തിലൂടെ, പരമാത്മാവിലൂടെ, ഭഗവാനിലൂടെ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നു കണ്ടു. അത് കഴിഞ്ഞ് 12ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? ആരാണോ ഗൗരവത്തോടെ കാണുന്നത് ആ വ്യക്തിക്ക് എന്താണ് പറയുന്നത്? പരമസത്യത്തെ, അതായത് ആരാണോ ഇത് സാക്ഷാത്കാരം നേടണം എന്നുള്ളത് ഗൗരവത്തോടെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അജിജ്ഞാസുവായിട്ടുള്ള, ജ്ഞാനം കൊണ്ടും വൈരാഗ്യം കൊണ്ടും പൂർണ്ണ സജ്ജനായിട്ടുള്ള ഒരു വ്യക്തി ശ്രുതികളിലൂടെ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിച്ചുകൊണ്ട് പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്നു. അപ്പോ ഗൗരവത്തോടെ ദർശിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തി അതാരായിരിക്കാം? ജിജ്ഞാസു ആകാം, ആരായാലായിരിക്കാം. ജ്ഞാനത്താലും വൈരാഗ്യത്താലും പൂർണ്ണ സജ്ജനായിട്ടുള്ള ഗൗരവത്തോടെ കാണുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ മുനി എന്നാ പറയുന്നൂടെ. അപ്പൊ എന്താ പറഞ്ഞത്? അതായത് സാക്ഷാത്കാരം നേടാനായിട്ട് മഹാത്മാക്കള്, അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്താ പറയുന്നത്? അവര് വേദാന്ത ശ്രുതികളിലൂടെ ഒക്കെ കേട്ടതിന്റെ അടിസ്ഥാനത്തില് അവരെന്ത് ചെയ്യും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവത് സാക്ഷാത്കാരം നേടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന, ഗൗരവമായിട്ട് ആഗ്രഹിക്കുന്നവരെന്താ ചെയ്യുന്നത്? അവര് വേദാന്തങ്ങളിലൂടെ, നമ്മൾ പറഞ്ഞ ശ്രുതികളിലൂടെയൊക്കെ കേട്ടിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തില് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്തുകൊണ്ട് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കും എന്നാണ് നമ്മള് 12ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ സാക്ഷാത്കാരം നേടാനായിട്ട്, കാരണം കേട്ടറിഞ്ഞ കാര്യങ്ങൾ അവര് പ്രാക്ടിക്കൽ ആക്കാനായിട്ട് ശ്രമിക്കും മഹാത്മാക്കള് അല്ലെങ്കിൽ അത്ര ഉന്നത ശുദ്ധ ഭക്തന്മാര്. അവരൊക്കെ എന്താണ്? ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ആ അറിഞ്ഞ കാര്യങ്ങള് പ്രാക്ടിക്കൽ ആക്കാനായിട്ട്, പ്രായോഗികമാക്കാനായിട്ട് ശ്രമിക്കും. അതാണ് 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 13ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അപ്പൊ ഒരു വ്യക്തി ഇത് പറഞ്ഞ ദ്വിജശ്രേഷ്ഠ ഗുരു, അതായത് ഒരു അല്ലയോ ദ്വിജശ്രേഷ്ഠ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രേഷ്ഠൻ, ബ്രാഹ്മണ ശ്രേഷ്ഠനെയാണ് ദ്വിജൻ എന്ന് പറയുന്നത്. ദ്വിജശ്രേഷ്ഠ എന്ന് വെച്ചാല്, ദ്വിജൻ എന്ന് വെച്ചാൽ ബ്രാഹ്മണ, ദ്വിജശ്രേഷ്ഠൻ ബ്രാഹ്മണ ശ്രേഷ്ഠനെയാണ് പറയുന്നത്. ഇപ്പൊ വർണ്ണാശ്രമ വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ട്
തൊഴിൽ നിർവഹിക്കുന്നതിലൂടെ എന്താണ് സാധിക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന പരിപൂർണതയ്ക്ക് ഒരാള് പ്രാപ്തനാകാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ഈ വർണ്ണാശ്രമ വ്യവസ്ഥകളെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്, ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോ ആ വർണ്ണാശ്രമ വ്യവസ്ഥയില് അതിന്റെ അനുസരിച്ച് നമ്മൾ തൊഴിൽ ചെയ്യുന്നതിലൂടെ, നമ്മള് ധർമ്മങ്ങള് പാലിക്കുന്നതിലൂടെ എന്താണ് പാലിക്കപ്പെടുന്നത്? ശരിക്കും ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന ആ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എത്തുന്നത്. നമ്മള് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ നമ്മൾ എത്താണ് ചെയ്യുന്നത്. എങ്ങനെ? ഈ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളെല്ലാം പാലിക്കുന്നതിലൂടെ. അപ്പൊ അതെല്ലാം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഈ വർണ്ണങ്ങളും ആശ്രമങ്ങളും എല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മളെ പരിപൂർണതയ്ക്ക് പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മള് അത് ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മൾ എവിടേക്ക് തന്നെ എത്താണത്? സാക്ഷാത്കാരത്തിൽ അല്ലെങ്കിൽ പരിപൂർണതയിലേക്ക് തന്നെ എത്തുന്നതായിട്ട് നമുക്ക് ഈ 13-ാമത്തെ ശ്ലോകത്തില്, 13-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരാണ്. ഇനി അത് കഴിഞ്ഞിട്ട് 14-ാമത്തെ ശ്ലോകത്തിലേക്ക് എത്തുമ്പോ എന്താണ്? 14-ാമത്തെ ശ്ലോകത്തില് അത് കാരണം കൊണ്ട് തന്നെ, അപ്പൊ നമ്മൾ പറഞ്ഞു സാക്ഷാത്കാരം നേടാനായിട്ട് അല്ലെ, നമ്മൾ ഈ പറഞ്ഞ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥകളൊക്കെ നമ്മൾ പാലിച്ച് നമുക്ക് എന്ത് സാധിക്കാണ്? പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാള് ഏകാഗ്രമായിട്ട് നിരന്തരം ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, ആരാധിക്കുക, സ്മരിക്കുക എന്ന് പറയണം. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? എപ്പോഴും ഭഗവാനെ കുറിച്ച് നമ്മൾ നിരന്തരം എന്ത് ചെയ്യണം? ശ്രവണം, കീർത്തനം, സ്മരണം, പിന്നെ ആരാധന കാര്യങ്ങള് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത് 14-ാമത്തെ ശ്ലോകത്തിൽ പറയണം. അപ്പൊ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് നമ്മള് ശ്രവണം വേണം, നമുക്ക് കീർത്തനം വേണം, സ്മരണം വേണം, അതുപോലെ തന്നെ വേറെ എന്ത് വേണം? ആരാധന വേണം. ഭഗവാന് നമുക്ക് ആരാധനയും വേണമെന്ന് 14-ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറയാണ്. അത് കഴിഞ്ഞ് 15-ലേക്ക് വന്നപ്പോ 15-ാമത്തെ ശ്ലോകത്തിൽ വന്നപ്പോ എന്താ പറയുന്നത്? ഇവിടെ പരമദിവ്യോത്തമ പുരുഷന്റെ സ്മരിക്കണം നമ്മൾ പറഞ്ഞു അല്ലെ. സ്മരണ കൊണ്ട് ബുദ്ധിമാനായിട്ടുള്ള ഒരാൾക്ക് കയ്യില് വാളുമായിട്ട്, അതായത് കർമ്മഫലങ്ങളുടെ ബന്ധങ്ങളെ ഛേദിച്ചു മാറ്റാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ നിരന്തരം ഭഗവാനെ സ്മരിച്ചും കീർത്തിച്ചും കഴിഞ്ഞുകൂടാണെങ്കിൽ നമുക്ക് എന്താണ്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട്, ഛേദിച്ചു മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം നിരന്തരം നമ്മൾ ഭഗവത് സ്മരണയിലൂടെ ഭഗവാനെ എപ്പോഴും ആരാധിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് കീർത്തിച്ച് നമ്മൾ കഴിയുകയാണെങ്കിൽ നമുക്ക് എന്തും സാധിക്കാണ് അവിടെ? കയ്യില് വാളുമായിട്ട്, അതായത് നമുക്ക് ബുദ്ധിമാനായിട്ട് ഒരു വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെ ഛേദിച്ച് കളയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഭൗതിക ബന്ധങ്ങളിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ അതിനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട്, ഛേദിച്ച് കളയാനായിട്ട് സാധിക്കും. കാരണം എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ്? നമ്മള് പ്യൂർ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഒരിക്കലും നമുക്ക് എന്ത് വരില്ല? ആ കർമ്മങ്ങളുടെ ഫലങ്ങൾ വരില്ല. അതിനെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. എങ്ങനെ? നിരന്തരം നമ്മള് ഭഗവത് സ്മരണയിലും അതുപോലെ തന്നെ ആരാധനയിലും കീർത്തനത്തിലൊക്കെ കഴിഞ്ഞുകൂടാണെങ്കിൽ എന്ന് 15-ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ 14-ാമത്തില് അങ്ങനെ കഴിയണമെന്നും പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞു കൂടിയാലുള്ള ഗുണമാണ് 15-ല് പറയുന്നത്. നമുക്ക് എന്ത് സാധിക്കുകയാണ്? അപ്പൊ നമുക്ക് കർമ്മഫലങ്ങളുടെ ആ ബന്ധനത്തിൽ നമ്മള് വരുന്നില്ല എന്നുള്ളത് പറയാണ്. അത് കഴിഞ്ഞിട്ട് 16-ാമത്തെ ശ്ലോകത്തിൽ വന്നപ്പോൾ എന്താ പറഞ്ഞത്? ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ നമ്മൾ നിർവഹിക്കാൻ സാധിക്കുന്ന എന്താണ്? മഹത്തായ ഒരു സേവനമാണ് നമുക്ക് ശുദ്ധ ഭക്തിയുത സേവനത്തിലൂടെ കിട്ടുന്നത് അല്ലെ? ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ശുദ്ധ ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ നമുക്ക് എന്താ നേടാൻ സാധിക്കുന്നത്? ഭഗവാന്റെ സന്ദേശങ്ങൾ ശ്രവിക്കാനുള്ള രുചി നമുക്ക് കിട്ടും. അതായത് ഭക്തന്മാരുടെ സേവനം, നമ്മൾ പറഞ്ഞു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാര്. അപ്പൊ ഭഗവാനെ സേവിക്കുന്ന പോലെ തന്നെയാണ് ആരെ സേവിക്കുന്നതും? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക എന്നുള്ളതും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ സേവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തൽക്ഷണം തന്നെ നമുക്ക് എന്ത് കിട്ടാണ്? ഭഗവാന്റെ സന്ദേശങ്ങളുള്ള രുചി നമുക്ക് വന്നു ചേരാണ് ചെയ്യുന്നത്. നമ്മള് നാരദ മഹർഷിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ചാതുർമാസ്യത്തില് സേവനം ചെയ്യാനായിട്ട് സാധിച്ച നാരദ മഹർഷിനെ കുറിച്ച് നമ്മൾ പൂർവ്വജന്മത്തിന്റെ കഥ കേട്ടിട്ടുള്ള അങ്ങനെയല്ലേ? അതുകൊണ്ട് പറഞ്ഞാണ് ഭഗവാന്റെ ഭക്തന്മാരെ എന്ന് പറഞ്ഞാല് ഭഗവാന് തുല്യം തന്നെയാണ് ഭക്തനും ഭഗവാനും തമ്മിൽ. അപ്പൊ ആ ഭക്തന്മാർക്ക് സേവനം ചെയ്യുന്നതിലൂടെ തൽക്ഷണം തന്നെ നമുക്ക് എന്ത് കിട്ടാണ്? ആ രുചി നമുക്ക് വരാണ്. നമുക്ക് ഭക്തിയിൽ മുന്നേറാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് എന്ത്?
നമ്മള് ഭക്തന്മാരെ സേവിക്കുക, മഹത് വ്യക്തികളെ സേവിക്കുക എന്നുള്ളത്. അപ്പൊ ആ സേവനത്തിലൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ സന്ദേശങ്ങൾ കേൾക്കാനും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ രുചി നമ്മളെ ഉള്ളിലേക്ക് വരാനായിട്ട് സാധിക്കുന്നുള്ളതാണ് 16ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞിട്ട് 17ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? പതിവായിട്ട് നമ്മള് ഇതേപോലെ തന്നെ പതിവായി നമ്മള് ഭാഗവത കഥ ശ്രവണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധ ഭക്തന്മാരുടെ സേവനത്തിലൂടെയും ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം നശിപ്പിക്കാനും അതുപോലെ തന്നെ ഭഗവാനെ നിരന്തരം നമ്മൾ കീർത്തിക്കുന്നതിലൂടെ എന്താ ഭഗവാനിലുള്ള ഭക്തിയുത സേവനം പരമാർത്ഥമായിട്ട് നമുക്ക് ഉറപ്പിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ നിരന്തരം നമ്മള് ഈ ഭഗവാന്റെ എന്താ പറയാ ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ ശ്രവിക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മളെ ഉള്ളിൽ എന്ത് വരാണ്? ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം വരും. അത് സ്ഥിരമാക്കിപ്പെടുന്ന പറയണത്. അത് സ്ഥിരമാകും അവിടെ. അതായത് നമുക്കത് മാറ്റം വരില്ല. നമുക്ക് എത്രയൊക്കെ തിരക്കുകൾ ഉണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മൾ പിന്നെ അതിൽ നിന്ന് പിന്മാറില്ല. കാരണം നമ്മളെ ഉള്ളിലെ മാലിന്യങ്ങളെല്ലാം നശിച്ചു പോകും. ഭഗവാനെ നിരന്തരം കീർത്തിക്കുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കാണ്? എപ്പോഴും ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യണം, ഭക്തന്മാർക്ക് സേവനം ചെയ്യണം എന്നുള്ള അത് നമ്മളെ മനസ്സിൽ ഉറക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ചില കാര്യങ്ങളിൽ എത്രയൊക്കെ സമയം ഇല്ലെങ്കിലും എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ അത് ചെയ്തിരിക്കും. അതേപോലെ തന്നെ സ്ഥിരമായിട്ട് എന്തായിട്ട് മാറും? അത് നമ്മളുടെ ഒരു ഭാഗമായിട്ട് മാറും. ഭഗവാന്റെ സേവനം നമ്മൾ ചെയ്യാന്നുള്ളത് നമ്മൾ എത്ര സമയം ഇല്ലെങ്കിലും നമ്മൾ നാമം ജപിക്കാൻ സമയം കണ്ടെത്തും, ഭാഗവതം വായിക്കാൻ സമയം കണ്ടെത്തും, ഭഗവത്ഗീത കേൾക്കാൻ സമയം കണ്ടെത്തും. അതൊക്കെ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഇങ്ങനത്തെ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാകും. എങ്ങനെയാണെങ്കിൽ പതിവായിട്ട് നമ്മൾ ഭാഗവത ശ്രവണം ചെയ്യുക, ഭക്തന്മാർക്ക് സേവനം ചെയ്യുക. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ആ മാലിന്യങ്ങളെല്ലാം ഇല്ലാണ്ടായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഇത് ചെയ്യാന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറ്റം വരാണ് ചെയ്യുന്നത്. നമ്മൾ അറിയാതെ നമുക്ക് വരുന്ന മാറ്റങ്ങളാണ് അതൊക്കെ. അതാണ് 17ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. 18ാമത്തെ ശ്ലോകത്തില് എന്താണ് പറഞ്ഞു തരുന്നത്? 18ാമത്തെ ശ്ലോകം നഷ്ടപ്രായേഷു ഭക്തേഷു നിത്യം ഭാഗവത ശ്രവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർ ഭവതി നൈഷ്ഠികി. നിത്യേനയുള്ള ഭാഗവത ശ്രവണവും ഭക്തന്മാരെ സേവിക്കുന്നതിലൂടെ എന്ത് സംഭവിക്കുകയാണ്? നമുക്ക് ഹൃദയ മാലിന്യങ്ങളെല്ലാം നശിച്ച് നമ്മൾ അതീന്ദ്രിയമായിട്ട് നമ്മൾ എന്താണ് ഗീതങ്ങളെ സ്തുതിക്കപ്പെടുന്ന ഭഗവാനെ സേവിക്കാനായിട്ട് അത് മാറ്റൊരു വ്യവസ്ഥയായിട്ട് മാറും. അതാണ് നമ്മൾ 18ാമത്തെ ശ്ലോകത്തില് കണ്ടത്. ഒരു മിനിറ്റ്. 18ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ അതാ പറഞ്ഞ. അപ്പൊ സേവനം ചെയ്യുന്നതിലൂടെ നമ്മളത് സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറണം. അതും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർ ഭവതി നൈഷ്ഠികി. ഇപ്പൊ നിത്യവും നമ്മൾ ഭഗവാന്റെ ഭാഗവത ശ്രവണം ചെയ്യുക, ശുദ്ധഭക്തന്മാരെ സേവിക്കുക. അപ്പൊ നമ്മളെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ മാറി നമുക്ക് എന്ത് പറയാണ്? നമുക്ക് ഇത് സേവിക്കുക എന്നുള്ളത് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വസ്തുതയായിട്ട് നമ്മൾ അത് സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 19ാമത്തെ ശ്ലോകത്തിൽ എന്താ സാധിക്കുന്നത്? അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അത് പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത രീതിയിൽ നമ്മൾ ഈ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളെ ഉള്ളിലുള്ള രജോ തമോ ഗുണങ്ങൾ അല്ലെ, അതിനോടുള്ള ആ ആഗ്രഹങ്ങളൊക്കെ രജോ ഗുണത്തിന്റെ തമോ ഗുണത്തിന്റെ ഫലം എങ്ങനെയായിരിക്കും? ആഗ്രഹങ്ങളായിരിക്കും അല്ലെ. അതൊക്കെ ഇല്ലാതാകും നമ്മളെ ഉള്ളിൽ നിന്ന്. അതൊക്കെ ഇല്ലാണ്ടായി, അത് ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും ആ ഭക്തന് എന്ത് സാധിക്കും? ഭഗവാന്റെ സേവനം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ആ ഭക്തന് സന്തുഷ്ടനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ഭക്തന് പൂർണ്ണമായിട്ടും സന്തോഷം ഉണ്ടാക്കും, സന്തുഷ്ടനാക്കും എന്ന് നമുക്ക് പറയാം. അതായത് നിരന്തരം നമ്മൾ പറഞ്ഞു എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഭഗവാന്റെ സേവനം ശ്രവണമൊക്കെ ഭഗവതൊക്കെ ശ്രവിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വസ്തുതയായിട്ട് നമ്മൾ ഭഗവത് സേവനം മാറ്റുന്നു പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് നമ്മളെ ഉള്ളിൽ ആ രജോ തമോ ഗുണങ്ങളൊക്കെ ഇല്ലാതായി നമുക്ക് എന്ത് വരാണ്? അവിടെ നമ്മളെ ഉള്ളിലെ മാലിന്യങ്ങളെല്ലാം ഇല്ലാതാകാണ്. ആസക്തി, ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞ് നമ്മൾ എങ്ങനെയായി മാറും? സന്തുഷ്ടനായിട്ട് മാറാണ് ചെയ്യുന്നത്. അതായത് ഭഗവത് സേവനത്തിലൂടെ നമുക്ക് ആ ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. രജോ തമോ ഗുണങ്ങളൊക്കെ ഇല്ലാതായി നമുക്ക് എവിടേക്ക് വരാൻ സാധിക്കും? സത്വഗുണത്തിലേക്ക്, പിന്നെ ശുദ്ധ സത്വത്തിലേക്ക് വരാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ് 19ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്.
അത് കഴിഞ്ഞ് 20ാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ എന്താണ് പറയുന്നത്? അങ്ങനെ ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ, രജോ തമോ ഗുണത്തിൽ നിന്ന് മാറി ശുദ്ധ സത്വത്തിലേക്ക് അല്ലെങ്കിൽ സത്വഗുണത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് വരാണ്? ഭൗതികമായിട്ടുള്ള ആ സംസർഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല എന്താണ്, ഭഗവാനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഉത്തമ ജ്ഞാനം നേടാനും നമുക്ക് കഴിയും. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് സാധിക്കുകയാണ്? നമ്മള് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ, നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രജോ തമോ ഗുണങ്ങളിൽ നിന്നൊക്കെ നമ്മള് മോചനം നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും എവിടേക്ക് ഉയരും? ശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ ഉയരും. അപ്പൊ ആ ശുദ്ധ സത്വത്തിലേക്ക് ഉയരുമ്പോ നമുക്ക് പിന്നെന്താണ്? ഭഗവാനെ കുറിച്ച് ശുദ്ധ സത്വത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആരായിട്ടാണ് പിന്നെ കണക്ഷൻ വരുന്നത്? ശുദ്ധ ഭക്തന്മാരുമായിട്ടാണ് കണക്ഷൻ വരുന്നത് അല്ലെ. അപ്പൊ മഹാത്മാക്കളായിട്ട് ശുദ്ധ സത്വത്തിലുള്ളവരായിട്ടുള്ള കണക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു ശുദ്ധ സത്വത്തിൽ നിൽക്കാനും ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനും അങ്ങനെ ഉത്തമ ജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളതാണ് 20ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ, നമുക്ക് കൂടെ വെച്ച് നിർത്താം. ഹരേ കൃഷ്ണ. അപ്പോ 20 ശ്ലോകം വരെയുള്ളത് നമ്മൾ നോക്കിയതെന്ന്. ഹരേ കൃഷ്ണ. അപ്പൊ ബാക്കി 14 നാളെ നോക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് തുടങ്ങാം.